ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ അനിയത്തിക്കുട്ടി കൂടെയുണ്ട്. അനിയത്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എഗ് നൂഡിൽസ് ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനൊക്കെ മുമ്പ് എൻ്റെ ചാനലിൻ്റെയും വക എൻ്റെ അനിയത്തിയുടെയും വക ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമുക്ക് എങ്ങനെ എഗ് നൂഡിൽസ് ഉണ്ടാക്കണമെന്ന് നോക്കാം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെല്ലൈക്കണും കൂടി പിടിച്ച് വെക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നൂഡിൽസിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നൂഡിൽസ്, ബീൻസ്, ക്യാപ്സിക്കം, carrot, onion, tomato, egg, tomato sauce. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നൂഡിൽസിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇനി ആദ്യമായിട്ട് മുട്ട ചിക്കി എടുക്കാം. അപ്പോൾ നമുക്ക് മുട്ട പൊട്ടിച്ചൊരു ബൗളിലാട്ടിടാം. അപ്പോൾ നമ്മൾ എല്ലാ മുട്ടയും പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചിക്കി എടുക്കാം. നമുക്ക് മുട്ടയും ചിക്കാൻ വേണ്ടി ഗ്യാസ് ഒന്ന് കത്തിക്കാം. ഇനി നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് പാത്രം ചൂടാണ് വരെ വെയിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് എണ്ണ ചൂടാണ് വരെ വെയിറ്റ് ചെയ്യാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട വെച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മുട്ടയ്ക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ നൂഡിൽസ് വേവിക്കാൻ വേണ്ടി പാത്രം വെക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളം ചൂടാവുന്നവരെയും വെയിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നൂഡിൽസ് വേണവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നൂഡിൽസ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് ബീൻസും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴകി തന്നെ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഇതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ടൊമാറ്റോയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വാടി വരണം. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വെജിറ്റബിൾ എല്ലാം വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കി വെച്ച മുട്ട ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നീ ആദ്യം ടേസ്റ്റ് ചെയ്യും. എങ്ങനെയുണ്ട്? സൂപ്പർ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൊളി സാധനം. നിങ്ങളെല്ലാവരും ഈ നൂഡിൽസ് ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇതിൽ നിന്ന് എല്ലാ അടുത്ത വീഡിയോ ആകും വരെ ഗുഡ് ബൈ.